ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. diotraveler പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പം നമ്മൾ എന്നുള്ള ഒലിച്ചിയിലാണ് കേട്ടോ. ഒലിച്ചി എന്ന് പറഞ്ഞ സ്ഥലം വരവൂരുള്ള ഒരു സ്ഥലത്താണ്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു റബ്ബറും തോപ്പിൽ കൂടെ ഒലിച്ചിയിലേക്ക് ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഒറ്റയ്ക്കല്ല കേട്ടോ, വേറെ കുറച്ച് ടീംസ് ഉണ്ട്. ഇതവിടെ വരണമായിട്ട് കാണാം. അന്ന് നമ്മൾ വന്നപ്പോൾ ഒരു മയിലിനെ കണ്ടില്ലേ? വളരെ അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു ഇതാണ്. ഒന്ന് പിടിക്കോ? അത് പിടിക്ക്. പിന്നെ തൂക്കിയ ഗായ്സ്, നിങ്ങളുടെ ഇത് കാണുക. നമ്മുടെ diotraveler ചാടുന്നു. എവിടെ നേരെ കിട്ടോ? ഗായ്സ്, നമ്മൾ കാട്ടിക്കൂടി നടക്കുന്നു ഗായ്സ്. അത് മറ്റേ കോറിയടാ, അവിടെ ഒരു വലിയ കോറിയില്ലേ ബൈക്ക് പാർക്ക് ചെയ്ത് കൊടുത്ത്, ഇവിടൊന്നല്ലോ. ഗായ്സ്, നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ വേറെ വഴി കാണാം, പക്ഷെ അത് തെറ്റായിട്ടുള്ള റൂട്ട്. രണ്ട് വഴി കാണാന്ന്. രണ്ട് വഴി. ഗായ്സ്, നമുക്ക് ഇവിടുന്ന് വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം കേൾക്കാട്ടാ. നല്ല രീതിയിൽ കേൾക്കാം. നിങ്ങൾക്ക് കേൾക്കാണ്ടോന്നൊക്കെ അറിയില്ല. ഗായ്സ്, അവർ അഡ്വഞ്ചർ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നമ്മുടെ മുന്നിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക. എൻ്റെ സാറേ ഗായ്സ്, ഈ വഴി ശരിയല്ല. അവന്റെ ചാനലൊന്നും അതല്ലേ ഗായ്സ്, ഇവരെന്നെ എന്താ പറയാ, ഇവരെന്നെ ഉപയോഗിക്കുകയാണ്. നിങ്ങളിത് കാണുക ഗായ്സ്, നിങ്ങളിത് കാണുക. ഈ പാവപ്പെട്ട ചെക്കനെ ഇവർ യൂസ് ചെയ്യാണ്. കണ്ടില്ലേ? രണ്ടുപേര്, മൂന്ന് പാവപ്പെട്ട ചെക്കന്മാർ പോകുന്ന വഴി കണ്ടില്ലേ? വെറും നിങ്ങൾക്ക് വേണ്ടി മാത്രം, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെട്ട് വീട് ചെയ്യുന്നു. ഗായ്സ്, എനിക്ക് തോന്നുന്നത് എന്നെ ലാസ്റ്റ് ഇവിടുന്ന് പൊക്കിക്കൊണ്ട് കൊണ്ടുവരും. നല്ല സാധ്യത കാണുന്നുണ്ട്. ഇത് കുറച്ചൊക്കെ ഓടിപ്പോയി. ആൾക്കാരുടെ ശബ്ദം കേൾക്കാണ്ട് ഗൈസ്. കുറച്ച് വേറെ പിള്ളേരുണ്ടെന്നാണ്. അത് നമ്മുടെ പിന്നിൽ വേറെ ടീംസ് ഉണ്ടായിരുന്നു. അവരെവിടെയോ അറിയില്ല. അവർ വഴി തെറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടുന്ന് വെള്ളമൊക്കെ ഒഴിച്ചു തന്നെ കേട്ടോ. അയ്യോ, അഡ്വഞ്ചർ ആയിട്ടുള്ള ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയ സ്ഥലം. എന്നെ പോലുള്ള മടിമാർക്ക് ഒട്ടും പറ്റാത്ത സ്ഥലം. ഇപ്പൊ കാണുന്നത് ഏറ്റവും ടോപ്പ് എന്നുള്ള ഒരു അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇത് അതിന്റെ നമ്മുടെ അക്ഷയ് കുമാർ ഇതാ നമ്മുടെ അസിസ്റ്റന്റ് ക്യാമറമാൻ ഫ്രണ്ടിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് അങ്ങനെ സ്ഥലം എത്രയും നോക്കിയ നമുക്കിങ്ങനെ കുനിഞ്ഞ് പോവാം. എൻ്റെ ഈശോയെ ഗായ്സ്, നിങ്ങൾക്ക് ഇവിടുന്ന് വെള്ളച്ചാട്ടൻ്റെ ശബ്ദം ക്ലിയർ ആയിട്ട് കേൾക്കണ്ടാവും. നോക്കി നോക്കൂ. പുനർജനി കൂടെ പോകാൻ ഒരു ഫീലിംഗ് ആണ്. ആദ്യമായിട്ടൊന്നല്ല, ഞാൻ രണ്ടാമത്തോടാണ്. ഗായ്സ്, ഞങ്ങളുടെ ഇങ്ങനെ എത്തിയിരിക്കുന്നു. എൻ്റെ അമ്മേ, ഞാൻ രണ്ട് നോക്കിയേ. നമ്മുടെ കിരണും അക്ഷയനും വളരെ അഡ്വഞ്ചറായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കാനായിട്ടാണ്. ഞാനിറക്കട്ടെ.
ഒന്ന് സൂക്ഷിച്ചിട്ടാ അഴുക്കണ്ടേ. ആ വരിക നടക്ക്. ഓ മോനെ രക്ഷയില്ല കേട്ടോ. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. നിങ്ങൾ വെള്ളത്തിന്റെ ഫ്ലോ കണ്ടില്ലേ എൻ്റെ മോനെ. വൻ വൈബ് സ്ഥലം എന്ന് പറഞ്ഞ വൻ വൈബ്. എത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. നിങ്ങൾ ഇവിടുന്ന് സൂക്ഷിച്ചിറങ്ങണം. നിങ്ങളുടെ പോലെ ഇറങ്ങാൻ പോയാൽ ചിലപ്പോൾ മൂഞ്ചും. നമ്മുടെ വിക്രം ആ ഐശ്വര്യയെ നമ്മുടെ രക്ഷിക്കാൻ വേണ്ടി കാണുന്ന പോലെ അവസ്ഥ. അപ്പോൾ ആരും ആ പരിപാടി ട്രൈ ചെയ്യരുത്. നിങ്ങൾ വെള്ളത്തിൻ്റെ ഫ്ലോ കണ്ടില്ലേ വൻ വൈബ് എന്ന് പറഞ്ഞാൽ വൻ വൈബ്. നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. എൻ്റെ ശബ്ദം കേൾക്കണ്ടെന്ന് അറിയില്ല കേട്ടോ. കാരണം വെള്ളച്ചാട്ടത്തിന് കാരണം ഇതിൻ്റെ ശബ്ദം കേൾക്കാതെ നമ്മൾ ഡിയോട്രാവലർ കണ്ടില്ലേ. ഇത് തൊപ്പൊക്കെ വെച്ചാൽ ചുള്ളനായിരിക്കുക. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന പോലെ ഇല്ല കേട്ടോ. ഇന്നലത്തെ മഴയ്ക്ക് നല്ല ഫോഴ്സായിട്ടുണ്ട് വെള്ളം. വളരെ റിസ്കി ആയിട്ടുള്ളൊരു സ്ഥലമാണ്. വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഡയറക്റ്റായിട്ട്. തന്നെ നമുക്ക് കാണാം കറണ്ടിൻ്റെ ഫോഴ്സ് എത്രത്തോളം ഉണ്ട് വെള്ളത്തിൻ്റെ. നമ്മളിനി ഇതിൻ്റെ താഴത്തേക്ക് ഇറങ്ങി.
നമ്മൾ നേരത്തെ ഇറങ്ങി നമ്മൾ സ്ഥലത്തേക്കാണ് കുറച്ചും കൂടി എന്താ പറ്റിയ ശരിക്കും അഡ്വഞ്ചറായിട്ടുള്ള ഇറക്കാനുണ്ട്. അവിടെ നേരത്തെ മുളക്കുണ്ടായിരുന്നു. അറിയില്ല അപ്പോൾ ആയി പറഞ്ഞ ക്യാമറമാൻ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നല്ല ഞാൻ മൈക്കെടുത്തില്ലടാ വെള്ളച്ചാട്ടമായതുകൊണ്ട് മൈക്കെടുത്തിട്ട് കേറുണ്ടോ ഇതൊക്കെ ഹസ്തപാട്ടൊക്കെ നമ്മുടെ പൊന്നൂസ് അങ്ങനെ ഇറങ്ങി കിട്ടും. അതായത് ഞാൻ ഇറങ്ങാണ് ആദ്യം ഇറങ്ങി കഴിഞ്ഞിട്ട് നിങ്ങളിങ്ങനെ വന്നാൽ കുഴപ്പമൊന്നുമില്ല. ഒന്ന് സൂക്ഷിക്കുക. കാരണം നല്ല സേഫുള്ള സ്ഥലമാണ്. നല്ല വഴിക്കുന്നുണ്ട്. ഞാനും വഴിക്ക് വീഴാനായിട്ട് പോയതാണ്. നിങ്ങൾ രണ്ടാളും വഴിക്ക് വീഴാൻ പോയത് എൻ്റെ കാലൊക്കെ വരഞ്ഞു. ഇതുണ്ടോ കരണ്ട് നല്ല ഫോഴ്സിലാണ്ടോ വെള്ളം പോകുന്നത്. അതൊക്കെ ഇപ്പോൾ പോയാൽ ചെറുതായിട്ട് ഷേക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കട്ടെ. കാരണം വളരെ ഭയങ്കര സ്ലിപ്പിംഗ് ആണ് കേട്ടോ ഈ വഴി. അച്ഛന്മാരെ നമ്മളങ്ങനെയുള്ളത് ഇപ്പോൾ വാട്ടർഫോളിൻ്റെ ഏറ്റവും താഴത്തെ ഒരു നിലയിലാണ് കേട്ടോ. എൻ്റെ ബാക്കിൽ നമുക്ക് കാണാം. ഇവിടെ നിന്ന് നമുക്ക് ആ കാണാം അറ്റത്തുനിന്നുള്ള ടോപ്പ് വ്യൂ വാട്ടർഫോളിൻ്റെ. നമ്മളിപ്പോൾ ഏറ്റവും താഴത്തെ ഒരു സെക്ഷനാണ് കേട്ടോ. നമ്മളങ്ങനെ തിരിച്ചു പോകണം കേട്ടോ വാട്ടർഫോളിൻ്റെ അവിടുന്ന്. ഇതാണ് വഴി. ഇടയ്ക്ക് നമ്മുടെ ഒരു കൂട്ടുകാരെ ഇടയ്ക്ക് ഓഗൈസ് തൊട്ട് വളരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സംഭവം എന്തായാലും വളരെ അഡ്വഞ്ചറായിട്ടുള്ള ഒരു ദിവസമായിരുന്നു. പക്ഷേ പറയാനുള്ളത് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇവിടെ വരുമ്പോൾ. കാരണം വളരെ അധികം വഴുക്കലുണ്ട്. ഒന്ന് നിർത്തുമോ സാരി ഇടയ്ക്കിടയ്ക്ക് വന്നോ നല്ല. അയ്യോ ഇത് നമ്മളങ്ങനെ കയറിപ്പോയൊരു വഴിയാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. ഇന്നത്തെ ഒരു ദിവസം ഇവിടെ കഴിച്ചു. മച്ചാന്മാരിപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയട്ടോ. അപ്പോൾ ഓക്കെ ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.